हेलो फ्रेंड्स वेलकम बैक टू माय चैनल इन नमुक मलयाल साहित्यते कुछ कृति अल नोवलिस्ट पोयटा परचय अब स्टार्ट नाटककृत नाटक एरान केशवदेव केशवदेवि नाटक नाटककृत ऐटों प्राचीन चंपुकृति ऐसा रामायण चंपु पूनम नंबूतिरि रामायण चंपुआ ऐटों प्राचीन चंपुकृति मलयाल आद्य लक्षण आत्मकथ ऐसा एाड़ल एाड़ल मलयाल आद्य लक्षण आत्मकथ प्रियवरे तिचरा वे यात्र आरंभिकोसानी प्रशस्त मलयाल नोवल ऐसा असुरवित्त टी वासुदेवन नायरुडे असुरवित्त नोवल प्रियवरे तिचरा वे यात्र आरंभिकोसानी एस के पुच्चकाडि और कविता समाहारम संचारिया गीत संचारिया गीत एस के पुच्चकाडि कविता समाहार मलयाल आदते राष्ट्रीय नोवल पागपुगम रचित आरान के नारायण कुरुक्कल के नारायण कुरुक्कल मलयाल आदते राष्ट्रीय नोवल पागपुगम रचित मलयाल आद्य गंडकाव्यम ऐसा मलयविलासम ए आ राजराजवर्म मलयविलास मलयाल आद्य गंडकाव्यम पच मलयाल प्रस्थान आदते कृति ऐसा नाष कुन्निकुट्टन तंबुराने नाषय पच मलयाल प्रस्थान आद्य कृति मलयालाद्यंगनाटक रचित आरान अपन तंबुरान अपन तंबुरान मलयालाद्यंगनाटक रचित तुलावाक्ष पच एदारा सुगतकुमारी सुगतकुमर और कृति तुलावाक्ष पच पटाकारन चौकथ एदारा तगि तगि शिवशंकरपि और कृति पटाकारन आदेशमुस कृष्णगाथ रचित उदयवाग्म उदयवाग्म निर्देशमुस कृष्णगाथ रचित आकाशम भूमि आृति तोपिल बासी तोपिल बासी कृति आकाशम भूमि नालापाट नारायण मेनोन वर्कपाट मनंद बालामणियम्म रचित विलापकाव्यम ऐसा लोकांतरंगळिल लोकांतरंगळिल नालापाट नारायण मेनोन वर्कपाट मनंद बालामणियम्म रचित विलापकाव्यम मृणालिनी साराभाई आत्मकथय वॉइस ऑफ द हार्ट मलयाल परिभाष ऐसा हृदय स्वर हृदय स्वर मृणालिनी साराभाई आत्मकथय वॉइस ऑफ द हार्ट मलयाल परिभाष डॉक्टर प्रशस्त नाटक रचित आरान वैकम चंद्रशेखर नायर वैकम चंद्रशेखर नायर डॉक्टर प्रशस्त नाटक रचित के एन मोहन वर्म माधविकुट चेरिया कृति ऐसा अमावासी अमावासी के एन मोहन वर्म माधविकुट चेरिया कृति मायन ऐति कथापात्र उम्माचु उम्माचु कृति कथापात्र मायन कणुनीर तुल्ली कृति आरान कुट्टिकृष्ण माराव कुट्टिकृष्ण माराव कणुनीर तुल्ली सोक्रेटीस नाटकमेरान पी जे आंटनी पी जे आंटनी नाटक सोक्रेटीस तच्चन्टे मगन कविता रचित आरान वैलोपिल्ली वैलोपिल्ली कविता आण तच्चन्टे मगन ईश्वरन अगस्तिल नाटकम एरान एन एन पिल्ला एन एन पिल्लयुडे नाटक ईश्वरन अगस्तिल कथे पेरी तड़व शिक्ष मलयाल साहित्यकारन आरान पोन्कुन्नम वर्की पोन्कुन्नम वर्की कथे पेरी तड़व शिक्ष मलयाल साहित्यकारन इडप्पल्ली राघवन पिल्ला ऐटों अवसानुमायिट्ट काव्यम ऐतान मणिनादम मणिनाद इडप्पल्ली राघवन पिल्ला ऐटों काव्यम ओटन तुल्लनिले प्रधान वृत्तम ऐसा तरंगिणी तरंगिणी ओटन तुल्लनिले प्रधान वृत्तम
നവയുഗ ശില്പി രാജരാജവർമ്മ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? പന്മന രാമചന്ദ്രൻ നായർ. പന്മന രാമചന്ദ്രൻ നായരാണ് നവയുഗ ശില്പി രാജരാജവർമ്മ എന്ന കൃതിയുടെ കർത്താവ്. ആ മലനാടൻ മംഗമാർ എന്ന കവിത ആരുടേതാണ്? പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരുടെ കവിതയാണ് ആ മലനാടൻ മംഗമാർ. കർണൻ കഥാപാത്രമാകുന്ന മലയാള നോവൽ ഏതാണ്? ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നതാണ് കർണൻ കഥാപാത്രമായി വരുന്ന മലയാള നോവൽ. കാറ്റു പകഞ്ഞ കഥ ആരുടെ കൃതിയാണ്? ഒ വി വിജയൻ. ഒ വി വിജയൻ്റെ ഒരു കൃതിയാണ് കാറ്റു പകഞ്ഞ കഥ. ആൻ്റൺ ചെക്കോവിൻ്റെ ഏത് നാടകമാണ് ചെങ്ങമ്പുഴ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്? കരടി. കരടി എന്ന നാടകമാണ് ആൻ്റൺ ചെക്കോവിൻ്റെ നാടകമാണ് ചെങ്ങമ്പുഴ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ദ ഗ്രേറ്റ് ഇന്ത്യൻ നോവൽ എന്ന പുസ്തകം എഴുതിയതാരാണ്? ശശി തരൂർ. ശശി തരൂരിൻ്റെ ഒരു കൃതിയാണ് ദ ഗ്രേറ്റ് ഇന്ത്യൻ നോവൽ. മധുവിധു, പഞ്ചവർണ്ണ കിളികൾ എന്നിവ ആരുടെ കൃതിയാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കൃതികളാണ് മധുവിധു, പഞ്ചവർണ്ണ കിളികൾ. മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത് എന്നാണ്? 2013 മെയ് 23. 2013 മെയ് 23 മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത്. ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവൽ ഏതാണ്? അഗ്നിസാക്ഷി. അഗ്നിസാക്ഷിയാണ് ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയിട്ടുള്ള മലയാള നോവൽ. കൈരളി സമക്ഷം ആരെഴുതിയിട്ടുള്ള കൃതിയാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ ഒരു കൃതിയാണ് കൈരളി സമക്ഷം. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? പി കെ ബാലകൃഷ്ണൻ. പി കെ ബാലകൃഷ്ണനാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയുടെ രചയിതാവ്. കുമാരനാശാൻ്റെ നളിനിക്ക് അവതാരിക എഴുതിയതാരാണ്? എ ആർ രാജരാജവർമ്മ. എ ആർ രാജരാജവർമ്മയാണ് കുമാരനാശാൻ്റെ നളിനിക്ക് അവതാരിക എഴുതിയത്. ബൈബിളിലെ ദാവീദിൻ്റെ കഥയെ ആസ്പദമാക്കിച്ച് സി ജെ തോമസ് എഴുതിയ നാടകം ഏതാണ്? ആ മനുഷ്യൻ നീ തന്നെ. ആ മനുഷ്യൻ നീ തന്നെ എന്ന നാടകം ബൈബിളിലെ ദാവീദിൻ്റെ കഥയെ ആസ്പദമാക്കിച്ച് സി ജെ തോമസ് എഴുതിയ നാടകമാണ്. കെ പി കേശവമേനോൻ എഴുതിയിട്ടുള്ള യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? ബിലാത്തി വിശേഷം. ബിലാത്തി വിശേഷമാണ് കെ പി കേശവമേനോൻ എഴുതിയിട്ടുള്ള യാത്രാവിവരണ ഗ്രന്ഥം. മുംബൈ പറക്കുന്ന പക്ഷികൾ, ഒറ്റയടിപ്പാത എന്നിവ ആരുടെ കൃതികളാണ്? സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണൻ്റെ കൃതികളാണ് മുംബൈ പറക്കുന്ന പക്ഷികൾ, ഒറ്റയടിപ്പാത. അൽഫോൻസാമയുടെ മരണവും ശവസംസ്കാരവും എന്ന കഥ രചിച്ചതാരാണ്? സക്കരിയ. സക്കരിയയുടെ ഒരു കഥയാണ് അൽഫോൻസാമയുടെ മരണവും ശവസംസ്കാരവും. അവൻ വീണ്ടും വരുന്നു എന്ന നാടകം രചിച്ചതാരാണ്? സി ജെ തോമസ്. സി ജെ തോമസാണ് അവൻ വീണ്ടും വരുന്നു എന്ന നാടകം രചിച്ചത്. എസ് കെ പൊറ്റക്കാടിൻ്റെ ആദ്യ നോവൽ ഏതാണ്? നാടൻ പ്രേമം. നാടൻ പ്രേമമാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ ആദ്യത്തെ നോവൽ. മനുഷ്യനും നിഴലുകളും ആരെഴുതിയിട്ടുള്ള കൃതിയാണ്? എം ടി വാസുദേവൻ നായർ. എം ടി വാസുദേവൻ നായരുടെ കൃതിയാണ് മനുഷ്യനും നിഴലുകളും. അൽഫോൻസ് അച്ഛൻ ഏത് നോവലിലെ പ്രധാന കഥാപാത്രമാണ്? ദൈവത്തിൻ്റെ വികൃതികൾ. ദൈവത്തിൻ്റെ വികൃതികൾ എന്ന നോവലിലെ കഥാപാത്രമാണ് അൽഫോൻസ് അച്ഛൻ. ആകാശത്തിൻ്റെ നിറം കറുപ്പായിരുന്നു എന്നാരംഭിക്കുന്ന നോവൽ ഏതാണ്? രണ്ടാമൂഴം. രണ്ടാമൂഴം എന്ന നോവൽ ആരംഭിക്കുന്നത് ആകാശത്തിൻ്റെ നിറം കറുപ്പായിരുന്നു എന്ന വരികളിലൂടെയാണ്. മുത്തശ്ശി എന്ന പേരിൽ കവിത രചിച്ചതാരാണ്? ബാലാമണിയമ്മ. ബാലാമണിയമ്മയുടെ ഒരു കവിതയാണ് മുത്തശ്ശി. ദാഹിക്കുന്ന പാനപാത്രം ആരുടെ കൃതിയാണ്? ഒ എൻ വി കുറുപ്പ്. ഒ എൻ വി കുറുപ്പിൻ്റെ ഒരു കൃതിയാണ് ദാഹിക്കുന്ന പാനപാത്രം.